ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജെയിനി രാജൻ. ഗ്രാൻഡ്മാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂപ്പരയുടെ നീളം, വീതി, ഉയരം ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം. അതിൽ അടുപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് അടുപ്പിൻ്റെ വീഡിയോ ആണ്. അടുപ്പ് ഉൾപ്പെടുത്താതിരുന്നത് വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കുക എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പുകടുപ്പ്. ഇത് ഒരു ഇരുമ്പിൻ്റെ സിലിണ്ടർ ഷേപ്പിലുള്ള അടുപ്പാണ് കേട്ടോ. അതിൻ്റെ പുറമേ നിന്നുള്ള ഭാഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ അടപ്പാണിത്. അടപ്പിൽ ഒരു പിടിയും പിന്നെ ഒരു ലോക്കുണ്ട്. വിജാഗിരി വെച്ച് ഈ അടുപ്പിലേക്ക് ഫിറ്റ് ചെയ്തേക്കണം. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം പോപ്പരയുടെ ഉള്ളിലായിട്ട് വരും. പുക വരാനായിട്ട് T ഷേപ്പിലുള്ള ഒരു പൈപ്പും കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെയാണ് പുക വരുന്നത്. ഇതുപോലുള്ള അടുപ്പ് തന്നെയായിരുന്നു ഇതിനു മുൻപ് ഈ പുകപ്പുരയിൽ വച്ചിരുന്നത്. അത് ആദ്യത്തെ ബാച്ച് റബ്ബർ വെട്ടി അതൊക്കെ തീർന്നു കഴിഞ്ഞിട്ടും ഇപ്പോഴത്തെ മരങ്ങൾ ടാപ്പിംഗ് തുടങ്ങി ആദ്യ സമയങ്ങളിലൊക്കെ ഞങ്ങൾ അതേ അടുപ്പ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനുശേഷം അത് പിന്നെ തീരെ ഉപയോഗിക്കാൻ പറ്റാതെയായി. തുരുമ്പൊക്കെ പിടിച്ച് ഒരു വശമൊക്കെ അടന്നു പോയി. ആ സമയത്ത് പിന്നെ ഞങ്ങൾ വീണ്ടും വർക്ക്ഷോപ്പിൽ പറഞ്ഞ് ഇതുപോലൊരു അടുപ്പ് ഉണ്ടാക്കി ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ അടുപ്പിൽ കത്ത് പിടിപ്പിക്കാനൊന്നും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ചകിരിയിലോ ചിരട്ടയിലോ കുറച്ച് ഈ ഒട്ടുപാലിൻ്റെ ചെറിയ കഷ്ണങ്ങളുണ്ടല്ലോ, അത് വെച്ച് കുറച്ച് മണ്ണെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് വെച്ച് കത്തിച്ച് വച്ചാലും മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് കത്ത് പിടിച്ച് വന്നു കഴിയുമ്പോൾ, ചുള്ളിലുകൾക്കൊക്കെ കത്ത് പിടിച്ച് വന്നു കഴിയുമ്പോൾ വലിയ മുട്ടി കഷ്ണത്തിലേക്കും തീ ആയിക്കോളും. വലിയ മുട്ടി കഷ്ണങ്ങളൊക്കെ വയ്ക്കുമ്പോൾ കത്ത് പിടിക്കാനായിട്ട് ഇത്തിരി താമസമായിരിക്കും. അതുകൊണ്ട് കുറച്ച് ചുള്ളിലിയും കൂടെ വച്ചിട്ട് ചെറിയ ചെറിയ വിറകുകളൊക്കെ ഉണ്ടല്ലോ, അതിന് ഞങ്ങളൊക്കെ ചുള്ളിക്കമ്പുകൾ, ചുള്ളിലി എന്നൊക്കെ പറയുന്നത്, അത്തരം വച്ച് ആദ്യം ഒന്ന് കത്ത് പിടിപ്പിക്കും. എന്നിട്ട് പതുക്കെ വലിയ കഷ്ണങ്ങളിലേക്ക് തീ വന്നു കഴിയുമ്പോൾ അങ്ങനെ എരിഞ്ഞ് അങ്ങ് തീരും. ഈ അടുപ്പിന് 70 സെൻറ്റിമീറ്റർ നീളവും 40 സെൻറ്റിമീറ്റർ വിസ്താരവും ഉണ്ട് കേട്ടോ. അതിൻ്റെ വാവട്ടം 40 സെൻറ്റിമീറ്ററോളം ഉണ്ട്. അതായത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു അടുപ്പാണ്. അതിൽ നല്ലതുപോലെ വിറകും ഉൾക്കൊള്ളാൻ കഴിയും എന്ന് ചുരുക്കം. എന്ന് വിചാരിച്ച് കുറച്ച് വിറകുള്ളെങ്കിലും പുകയ്ക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കുറച്ച് വിറകിട്ടും പുകയ്ക്കാം. പക്ഷേ നമുക്ക് ഷീറ്റൊക്കെ ഉണങ്ങി കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ടുള്ള പുകയൊക്കെ കിട്ടണമല്ലോ. ഒരു ദിവസത്തെ പുക കിട്ടിക്കഴിയുമ്പോൾ ആ ഷീറ്റ് തീ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയമാണെങ്കിൽ ആദ്യം ഇട്ടേക്കണ നനവുള്ള ഷീറ്റ് ആദ്യം ഇട്ടതുണ്ടാവുമല്ലോ, അതിനെയൊക്കെ ഒന്ന് തിരിച്ചിട്ടും കൊണ്ട് വീണ്ടും കുറച്ച് ചകിരി വിറകോ എന്തെങ്കിലുമൊക്കെ വെച്ച് വീണ്ടും പുകയ്ക്കാൻ ഇടുകയാണ് ചെയ്യണത്. അങ്ങനെ ഷീറ്റിൻ്റെ രണ്ട് വശവും നല്ലതുപോലെ പുക പിടിച്ചോളും. ഓരോ പുതിയ സെറ്റും ഇടുന്നതനുസരിച്ച് നന്നായി ഉണങ്ങി പുക കൊണ്ടിട്ടുള്ള ഷീറ്റുകളെ ഒന്നോ രണ്ടോ സെറ്റുകൾ ഒന്നിച്ച് എടുത്ത് മാറ്റും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. പൂപ്പരയിൽ നിന്ന് മാറ്റിയാൽ ഒരു ദിവസം ഒന്ന് നിരത്തി ഇട്ടതിന് ശേഷമാണ് അട്ടിയിട്ട് വയ്ക്കുള്ളൂ. പൂപ്പരയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു നനവ് പോലെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നിരത്തിയിടുന്നത്. പുതിയതായി ഉണ്ടാക്കുന്ന പൂപ്പരകളിൽ ആദ്യം കുറേ നാളത്തേക്ക് അതിൽ നിന്ന് എടുക്കുന്ന ഷീറ്റുകളിലൊക്കെ നല്ലതുപോലെ ഈർപ്പം കാണും. കാരണം പൂപ്പരയുടെ ഉൾഭാഗമൊക്കെ നന്നായി ചൂട് വന്ന് ഉള്ളിൽ ചൂടും ഒക്കെ നിലനിൽക്കുന്ന ഒരു സ്റ്റേജ് വരെ കുറേ നാളത്തേക്ക് ആ ഷീറ്റുകൾക്കൊക്കെ നല്ലതുപോലെ വേർപ്പിൻ്റെ അംശം, ഒരു നനവ് പോലെ ഉണ്ടാകും. പുറത്തേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ പുകയൊന്നും ഇല്ലാതെ കിടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. അടുപ്പും സ്റ്റാൻഡുമാണ് ഈ പ്രാവശ്യം പൂപ്പരയിലേക്ക് പുതിയതായിട്ട് ഉണ്ടാക്കേണ്ടതായി വന്നത്. മുൻപുണ്ടായിരുന്നത് രണ്ടും പോയല്ലോ. പിന്നെ മറ്റ് ഭാഗങ്ങളൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. വാതിൽ അലൂമിനിയം ഷീറ്റ് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അലൂമിനിയം ഷീറ്റ് ഇത്തിരി കട്ടിയുള്ള അലൂമിനിയം ഷീറ്റാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് കേടുവരുമൊന്നുമില്ല. വാതിൽ മരത്തിൻ്റെ ഉണ്ടാക്കാനായിട്ടുള്ള മരത്തിൻ്റെ പലക വെച്ചൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അതിലും കുറച്ചുകൂടെ നല്ലത് ഇതാണെന്ന് പലരും പറഞ്ഞു. അതുകൊണ്ടാണ് അലൂമിനിയം ഷീറ്റ് വെച്ച് ചെയ്തത്. ഈ അടുപ്പിന് ഞങ്ങൾ കൊടുത്ത വില 9,000 രൂപയാണ്.
പിന്നെ അത് കൊണ്ടുവന്നിട്ട് ഒരു മേസിനെ കൂട്ടി ഫിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോൾ ആ ഒരു പണിയും കൂടെ ഉണ്ടായി. വലിയ അടുപ്പാകുമ്പോൾ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഒന്ന്, അതിൽ ചാരം നമ്മൾ വിറക് പോച്ച് കഴിയുമ്പോൾ എപ്പോഴും നിറച്ച് ചാരം ഉണ്ടാവുമല്ലോ. ആ ചാരം നമുക്ക് അടിക്കടി വാരേണ്ടതായിട്ട് വരില്ല. നേരെ മറിച്ച് ചെറിയൊരു അടുപ്പാണ് എന്നുണ്ടെങ്കിൽ വിറക് വയ്ക്കാനുള്ളൊരു സ്പേസ് ഓരോ ദിവസവും ഉണ്ടാക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ആ ചാരം നമ്മൾ വാരിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഞങ്ങൾ മിക്കവാറും മാസത്തിൽ 2 പ്രാവശ്യം ചാരം വാരും. അതിനുള്ള അത്രേ ചെയ്യാറുള്ളൂ. ഈ അടുപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് വേണമെങ്കിലും കത്തിച്ച് കളയാനുള്ള എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അത് ഈ അടുപ്പിലിട്ട് കത്തിച്ച് കളയാം എന്നുള്ളതാണ്. പഴയ തുണികളോ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കത്തിക്കാം. പ്ലാസ്റ്റിക് ഇടുമ്പോൾ മാത്രം ഒന്ന് സൂക്ഷിക്കുക. കാരണം ഒരുപാട് പ്ലാസ്റ്റിക് ഇട്ട് കത്തിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുക വരുന്ന ആ കുഴൽ അടഞ്ഞു പോകും. പിന്നെ പുക പുറത്തേക്ക് വരാത്ത ഒരവസ്ഥയായി പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുപ്പിനുള്ളിൽ കത്താനും ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളത് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു പശ പോലുള്ളൊരു സംഭവം ഉണ്ടാവും പ്ലാസ്റ്റിക് കത്തിക്കഴിയുമ്പോൾ. അപ്പോൾ അതൊക്കെ കുത്തിക്കളഞ്ഞ് അത് ക്ലീനാക്കി എടുക്കണം ആ പുകയിൽ. അത് നല്ലൊരു പണിയാണ്. അത് അങ്ങനെ 1-2 പ്രാവശ്യം ചെയ്യേണ്ടതായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളത് പ്ലാസ്റ്റിക് ഇടൽ നിർത്തി. ഇപ്പോൾ കത്ത് പിടിപ്പിക്കാനൊക്കെ ചിലപ്പോൾ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണമൊക്കെ ഉപയോഗിക്കും എന്നുള്ളൂ. വേസ്റ്റ് തുണികളൊക്കെ കത്തിച്ച് കളയാനായിട്ടുള്ളതൊക്കെ നമ്മൾ ഇപ്പോൾ പുരയിലിട്ട് കത്തിക്കുമ്പോൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഞങ്ങൾക്ക് ഈ അടുത്തിടെ സംഭവിച്ചൊരു കാര്യമാണ്. ഒരു വൈറ്റ് യൂണിഫോം പാൻറ്റാണ് മോൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്ന ഒരു വൈറ്റ് യൂണിഫോമാണ് പാൻറ്റ്. അതിട്ട് ഒന്ന് കത്തിക്കാൻ പോക്കുന്ന സമയത്ത് അതിട്ട് പോച്ചു. എന്നിട്ട് പിറ്റേ ദിവസം നോക്കുമ്പോൾ സകലമാന ഷീറ്റുകളും വെളുത്ത് പൂപ്പൽ പിടിച്ചിട്ട് വെളുത്തിട്ടിരിക്കില്ലേ, അതുപോലെ തന്നെ ഇരിക്കണതായിരുന്നേ. പിന്നെ അത് നല്ലൊരു പണിയായിരുന്നു. ഒരു 19 ഷീറ്റോളം ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെയിലത്തിട്ട് ഉണക്കി ഉണക്കെത്താത്ത ഷീറ്റുകളുണ്ടായിരുന്നു. അതൊക്കെ വീണ്ടും പുകപ്പുരയിൽ കയറ്റിയിട്ട് ഉണക്കി അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് വന്നായിരുന്നു. അപ്പോൾ അത്തരം ചില തുണികൾക്കും ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തുണികൾ ഇടുകയാണെങ്കിലും നല്ല കോട്ടൺ തുണികളാണെങ്കിൽ മാത്രം ഇടുക. അതുപോലെ തന്നെ തെർമോക്കോൾ ഇട്ട് പുകച്ച് കഴിഞ്ഞാൽ ഷീറ്റുകൾക്ക് ഒരു പ്രത്യേക തരം കരിയായിരിക്കും പിടിക്കണത്, അല്ലാതെ കളറല്ല കിട്ടുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും പുകയടുപ്പുകളിൽ തെർമോക്കോൾ ഇട്ട് പുകയ്ക്കരുത്. റെഡിമെയ്ഡ് പുകപ്പുരകളാണെങ്കിൽ അടുപ്പുള്ള തരവും ഇല്ലാത്ത തരവും ഉണ്ട്. അതിൽ അടുപ്പില്ലാത്ത തരമാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വയ്ക്കാം. ഈ വീഡിയോയിൽ കാണുന്ന ഈ പുകപ്പുര 4 ഷീറ്റ് കിട്ടുന്ന ഒരു വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അതിലൊരു 10, 40, 45, 50ഓളം ഷീറ്റുകൾ ഇടാം എന്നാണ് പറഞ്ഞത്. അടുപ്പില്ലാത്ത പുകപ്പുരകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വയ്ക്കുകയും ചെയ്യാം. വളരെ കുറച്ച് വിറകിന് ആവശ്യം വരുള്ളൂ. നല്ലൊരു പുകപ്പുരയും നല്ലൊരു പുകയടുപ്പും ഉണ്ടെങ്കിൽ നമ്മുടെ ഷീറ്റുകളൊക്കെ ഗ്രേഡ് 4 ഷീറ്റുകളായി കിട്ടും തീർച്ച. നമ്മുടെ ചാനലിൽ ഒരുപാട് റബ്ബർ വീഡിയോസൊക്കെ ഉണ്ട്. എല്ലാവരും മറക്കാതെ ഇതൊക്കെ ഒന്ന് കാണൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.